അങ്ങനെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന മഞ്ജു വാര്യരുടെ പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയായിരുന്നു തനിക്ക് പറയുവാനുള്ള കാര്യങ്ങളെല്ലാം മഞ്ജു വാര്യർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ടായിരുന്നു പോസ്റ്റ് ഉണ്ടായിരുന്നത്. പോസ്റ്റിന്റെ മുഴുവൻ രൂപവും ഞാനിവിടെ പേസ്റ്റ് ചെയ്തു വെക്കാം. നിങ്ങൾക്ക് മലയാളത്തിൽ വായിക്കുവാനാണ് താല്പര്യമെങ്കിൽ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്താൽ മാത്രം മതി. എല്ലാവരും ആവശ്യപ്പെടുന്നത് ഒരേയൊരു കാര്യമാണ്, പ്രതികളെ പിടിച്ചു, എന്നാൽ ഇതിന്റെ പിന്നിലുള്ള സൂത്രധാരനെ ഇതുവരെ കണ്ടുപിടിക്കാൻ ആയിട്ടില്ല. അവനെയാണ് പുറത്തു കൊണ്ടുവരേണ്ടത് എന്നായിരുന്നു അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന എല്ലാ മെമ്പേഴ്സും ഒറ്റവാക്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ മാത്രമാണ് നടിക്ക് നീതി കിട്ടിയെന്ന് ഉറപ്പാക്കാൻ കഴിയൂ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റായി പറയുക.